കുറച്ച് ഡയലോഗുകളൊക്കെയുമായി ദിലീപ് ആദ്യമായി ഒരു സിനിമ ചെയ്തപ്പോൾ താങ്കൾ അതിലുണ്ടായിരുന്നു. അതിനുശേഷം ദിലീപ് ഒരു നിർമ്മാതാവായപ്പോൾ ആ സിനിമ സംവിധാനം ചെയ്തത് താങ്കളാണ്, താങ്കളുടെ ആദ്യ സിനിമ. അപ്പോൾ താങ്കളുടെ ജീവിതത്തിലെ വഴിത്തിരിവുകളിൽ ദിലീപിന് വലിയൊരു പങ്കുണ്ട്. ദിലീപിൻ്റെ ജീവിതത്തിലുണ്ടായ വഴിത്തിരിവുകളെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ദിലീപ് ഞാൻ പറഞ്ഞത് എനിക്കൊരു ഏറ്റവും നല്ല സുഹൃത്താണ്, എൻ്റെ ഒരു സഹോദരൻ തന്നെയാണ്. എന്നെ ഞാൻ ദിലീപിനെ അങ്ങനെ കാണുന്നു, ദിലീപ് എന്നെ അങ്ങനെ തന്നെ കാണുന്നു. അപ്പോൾ ആ ഒരു ദിലീപിന് എന്ത് സന്തോഷം വന്നാലും അതെൻ്റെ സന്തോഷമായിട്ടും, ദിലീപിന് എന്ത് വിഷമം വന്നാലും അതെൻ്റെ വിഷമമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അങ്ങ് തിരിച്ചു അങ്ങനെ തന്നെയാണ്. കാരണം എൻ്റെ ഒരു ചെറിയ ഈ നടനൊക്കെ ആയിരുന്നു അറിഞ്ഞിട്ട് പുള്ളിക്ക് ഉണ്ടായിരുന്നെങ്കിൽ വന്നിട്ടില്ല, നിൻ്റെ പിള്ളേരുടെ ഭാഗ്യമാണ്, എനിക്ക് കറക്റ്റ് സമയത്ത് അവളുമാരും വളർന്നു വരികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു കെയർ ഉണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഉടൻ കണ്ടിട്ട് എന്നെ വിളിക്കും, എടാ പടത്തിൽ നിന്ന് വന്നായിരുന്നു കേട്ടോ, നീ ഇതൊക്കെ എപ്പം ചെയ്തു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെയൊക്കെ നമ്മളെ എൻകറേജ് ചെയ്തു എവിടെ അങ്ങനത്തെ ഒരു മനസ്സുള്ള. വ്യക്തിപരമായ ഈ ബന്ധം കൊണ്ട് ദിലീപിനെ ഏത് സാഹചര്യത്തിലും ന്യായീകരിക്കുമോ താങ്കൾ? തീർച്ചയായും വ്യക്തിപരമായി ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ദിലീപിനെ ന്യായീകരിക്കത്തക്കത അല്ലാത്ത ഒരു കാര്യവും ദിലീപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം പിന്നെ ഞാനെന്തിനാണ് പുള്ളിയെ വെറുതെ കുറ്റപ്പെടുന്നത്? എന്തിനാണ്? ഒരുപാട് പേർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു തോന്നൽ താങ്കൾക്കുണ്ടോ? നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയിൽ വിചാരണയിലിരിക്കുന്ന കാര്യങ്ങളാണ്. അതെന്തായാലും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഒരിക്കലും അസത്യത്തിന് നിൽക്കില്ല, സത്യത്തിന് വേണ്ടി നിലകൊള്ളൂ. ആ സത്യം എന്താണെന്ന് നമ്മുടെ കോടതി കൃത്യമായി വിധിക്കും. അതിനുശേഷം പോലെ നമ്മുടെ ജനകീയ വിചാരണകളും കാര്യങ്ങളും ഒക്കെ എന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ ഇന്ത്യൻ പൗരനാണ് ഞാൻ.